നമസ്തേ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നല്ലൊരു ടിപ്പാണ്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒന്നാണ് ഇത്. അതായത് വാഴയുടെ ഉണങ്ങിയ ഇല നമ്മൾ പറിച്ചെടുക്കുക. ഇത് ചുമയ്ക്കും വിട്ടുമാറാത്ത ചുമയ്ക്കും നല്ലൊരു ഔഷധമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാം. വാഴയുടെ പല ഭാഗങ്ങളും അതേപോലെ പഴവും ഒരുപാട് ഔഷധ ഗുണം ഉള്ള ഒന്നാണ്. മലയാളികളുടെ നിത്യജീവിതത്തിൽ വാഴയില, വാഴച്ചുണ്ട്, വാഴപ്പിണ്ടി, വാഴക്കായ്, പഴം തുടങ്ങിയ എല്ലാം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. വാഴയുടെ ഉണങ്ങിയ ഇലയ്ക്കും വളരെ പ്രത്യേകതകളാണുള്ളത്. ഇത് ചുമയ്ക്കും ഒരു മരുന്നായി എങ്ങനെ ഉപയോഗിക്കുന്നു, എങ്ങനെ ഉണ്ടാക്കാം എന്നെല്ലാം നമുക്ക് നോക്കാം. പറിച്ചെടുത്ത വാഴയുടെ ഉണങ്ങിയ ഇല തീരെ ചെറുതായി അരിയുക. എന്നിട്ട് അത് കഴുകി വെള്ളം തോരാൻ വെക്കുക. അതിനുശേഷം ഒരു മൺചട്ടിയിലോ മൺപാത്രത്തിലോ ഇട്ടു പൊടിയുന്ന പാകത്തിൽ വറുത്തെടുക്കുക. അതുകഴിഞ്ഞ് അത് പൊടിച്ചോ അരച്ചോ എടുക്കുക. അതിൽ തേനും ചേർത്ത് വൻതേനോ ചെറുതേനോ ആവാം. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും 3 നേരം തുടർച്ചയായി കുറഞ്ഞത് 3 ദിവസം കഴിച്ചാൽ ഏത് മാറാത്ത ചുമയും മാറുന്നതാണ്. ചുമ മാറാത്തവർ കുറച്ച് ദിവസം കൂടി ഇതേപോലെ ഈ മരുന്ന് കഴിക്കുന്നത് തുടരുക. ചുമ കുറഞ്ഞു വന്ന് തീർത്തും മാറുന്നതായി കാണാം. എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.